മോർണിംഗ് നെക്സ്റ്റ് നമുക്ക് നോക്കാനായിട്ടുള്ളത് റിയർ ആക്ഷൻസ് എത്ര ടൈപ്പ് ഉണ്ടെന്നുള്ളതാണ് ഇവിടെ ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഒരു വാഹനത്തിന്റെ കപ്പാസിറ്റി അനുസരിച്ചുകൊണ്ട് വേണം അതിന്റെ ആക്സൽ അറേഞ്ച് ചെയ്യാനായിട്ട് ഇപ്പൊ ലൈറ്റ് വാഹനത്തിൽ ഉപയോഗിക്കുന്ന അതേ രീതിയല്ല ഹെവി വാഹനങ്ങൾ ഉപയോഗിക്കുക അപ്പൊ അതിനുണ്ടാകുന്ന ആ ഒരു ടോർക്ക് റിയാക്ഷൻസോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ത്രസ്റ്റോ സൈഡ് ത്രസ്റ്റോ തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം ഒരു പരിധി കൂടിക്കഴിഞ്ഞാൽ സാധാരണ ചെറിയ വാഹനത്തിൽ ഉപയോഗിക്കുന്ന സിസ്റ്റം വലിയ വാഹനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല അപ്പൊ വലിയ വാഹനങ്ങളിൽ അതിനോടനുബന്ധിച്ചുള്ള ഹെവി ആയിട്ടുള്ള ഹെവി ഉയർന്ന ലോഡിനെ സ്റ്റാൻഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള രീതിയിലുള്ള ഒരു സിസ്റ്റം ആണ് കൊടുക്കേണ്ടത് അപ്പൊ ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ റിയർ ആക്സിൽസിന് തന്നെ മൂന്ന് ടൈപ്പ് ആയിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട് ആ ഒരു മൂന്ന് ടൈപ്സിന്റെ പേര് ഞാൻ ഇവിടെ ബോൾഡ് മാർക്ക് ചെയ്യാതെ ഒന്നാമത്തെയാണ് സെമി ഫ്ലോട്ടിംഗ് രണ്ടാമത്തെയാണ് ഫുൾ ഫ്ലോട്ടിംഗ് മൂന്നാമത്തെ ത്രീ ക്വാർട്ടർ ഫ്ലോട്ടിംഗ് ഓക്കെ സെമി ഫ്ലോട്ടിംഗ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഏറ്റവും കൂടുതലായിട്ട് ചെറിയ വാഹനങ്ങൾ ഉപയോഗിച്ച് വരുന്ന ഒരു സിസ്റ്റമാണ് സെമി ഫ്ലോട്ടിംഗ് റിയർ ആക്സിൽസ് ഫുൾ ഫ്ലോട്ടിംഗ് എന്ന് പറയുന്നത് ഹെവി വാഹനങ്ങൾ ഉപയോഗിച്ച് വരുന്ന ഒരു സിസ്റ്റമാണ് ത്രീ ക്വാർട്ടർ ഫ്ലോട്ടിംഗ് എന്ന് പറയുന്നത് സെമി ഫ്ലോട്ടിംഗിനും ഫുൾ ഫ്ലോട്ടിംഗിനും ഇടയിൽ അതായത് ഒരു മീഡിയം ലോഡ്സ് ഉപയോഗിക്കുന്ന വലിക്കുന്ന വാഹനങ്ങളിൽ ഒക്കെയാണ് ഉപയോഗിക്കുന്നത് പേഡൽസ് ഒരു ധാരണ വിചാരിക്കുന്നു ഇതിന്റെ ആ ഒരു ഡിസൈൻ അറേഞ്ച്മെന്റ് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം ആദ്യം തന്നെ പറയാനുള്ളത് സെമി ഫ്ലോട്ടിംഗ് ടൈപ്പാണ് ഇവിടെ ഞാൻ വരയ്ക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ഡിഫറൻഷ്യലിന്റെ എക്സ്റ്റൻഷൻ ആയിട്ട് നീണ്ടു നിൽക്കുന്ന രണ്ട് ആക്സിൽസ് ഉണ്ട് അതിന് മുകളിലായിട്ട് ആക്സിലിന്റെ ട്യൂബ് ഉണ്ടാവും ആക്സിൽ കേസിംഗിന്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ട് നിൽക്കുന്ന ആക്സിൽ ട്യൂബ് ഉണ്ട് അതിനകത്തോടെ ആയിരിക്കും ആക്സിൽസ് കൊണ്ടുപോയിരിക്കും അപ്പൊ ഒരു ആക്സിലിന്റെ വീല് കണക്ട് ചെയ്യുന്ന ഒരു എൻഡ് അത് നമ്മൾ വരയ്ക്കാൻ പോകുന്നത് മനസ്സിലാക്കിയിട്ട് ചിത്രം ശ്രദ്ധിക്കുക അപ്പൊ ആക്സിൽ ഡിഫറൻഷ്യൽ വരുന്ന ഒരു ആക്സിൽ കേസിംഗ് കൂടി ഉണ്ട് ആ കേസിങ്ങിനകത്തായിട്ട് ഒരു ബോൾ ബെയറിംഗ് ഉപയോഗിച്ചുകൊണ്ടാണ് ആക്സിൽ പോകുന്നുണ്ടായിരിക്കും ഈ ആക്സിലിന്റെ ഈ രണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ടാപ്പർ ആയിട്ടുള്ള ഒരു കീ ഉണ്ടായിരിക്കും അതിന് മുകളിലായിട്ടാണ് നമ്മുടെ ബ്രേക്ക് ഡ്രം വീൽസ് എന്നിവ കണക്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഹബ്ബ് എന്ന് പറയുന്ന ഭാഗം നിൽക്കുന്നുണ്ടായിരിക്കും ഈ ഹബ്ബിനെ ലോക്ക് ചെയ്യാനായിട്ടുള്ള ഒരു നെറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും കാസ്റ്റിൽ നട്ടൊക്കെയാണ് സാധാരണ യൂസ് ചെയ്യുക ഈ കാസ്റ്റിൽ നട്ടിനെ ലോക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സ്പ്ലിറ്റ് പിന്നും അതിന് വേണ്ട ഒരു ഹോളും ഈ ആക്സിലിനെ നോക്കിക്കഴിഞ്ഞാൽ കാണും ഓക്കെ ഈ ആക്സിൽ കേസിംഗ് എന്ന് പറയുന്ന ഈ ഭാഗം നേരെ കൊടുത്തിട്ട് നമുക്കറിയാം ഡിഫറൻസിന്റെ ഒരു കവറിൽ നിന്നാണ് വരുന്നത് ആക്സിന്റെ എന്റെ നേരെ കൊടുത്തിട്ടുള്ള എവിടെയായിരിക്കും ഈ എന്റെ നേരെ കൊടുത്തിട്ടുള്ളത് സൺ ഗിയർ എന്ന് പറയുന്ന ഒരു ബെവൽഡ് ഗിയറിനകത്ത് കയറി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇത് ഡിഫറൻഷ്യന്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു പഠിച്ചിട്ടുള്ളതാണ് ഈ എക്സ്റ്റൻഷൻ നേരെ കൊടുക്കുന്നത് ഹബിലേക്കാണ് തുടർന്ന് റോഡ് വീൽസിലേക്കാണ് അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കണക്ട് ചെയ്യുന്ന ഒരു ചക്രം നമ്മുടെ ഗ്രൗണ്ടിലാണ് ടച്ച് ചെയ്യുന്നത് ഈ കാണുന്ന ആക്സിൽ കേസിംഗിന് മുകളിലുള്ള ലീഫ് സ്പ്രിംഗ് അല്ലെങ്കിൽ എന്തെങ്കിലും സിസ്റ്റം സസ്പെൻഷൻ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ വാഹനത്തിന്റെ ബോഡിയിലേക്ക് കണക്ട് ചെയ്യേണ്ടതായിരിക്കും വാഹനത്തിന്റെ ഭാരം മുഴുവനായിട്ട് താങ്ങി നിർത്തുന്നത് ഈ ആക്സിലായിരിക്കും അങ്ങനെ താങ്ങുന്ന സമയത്ത് ഈ ആക്സിലിന്റെ ഒരു പോയിന്റിനൊക്കെ ചെറിയൊരു വളവ് വരാനായിട്ടോ അല്ലെങ്കിൽ ബെൻഡ് വരാനുള്ള ഒരു ഷിയറിംഗ് ഫോഴ്സ് ഇവിടെ ആക്ട് ചെയ്യുന്നുണ്ട് അതുകൂടാതെ വാഹനത്തിന്റെ ചക്രത്തിന് തിരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പവർ ട്രാൻസ്മിറ്റ് ചെയ്യുക അതാണ് ഒരു ആക്സിലിന്റെ മെയിൻ പ്രധാനപ്പെട്ട ധർമ്മം അതാണ് അത് കൂടാതെ ഇവിടെ വാഹനത്തിന്റെ ഭാരം താങ്ങി നിർത്തുന്നതും ഈ ആക്സിൽ വഴിയാണ് ആക്സിലാണ് ആക്സിൽ അതുപോലെ വളവ് തിരിക്കുന്ന സമയത്തുള്ള സൈഡ് ത്രസ്റ്റ് ഡ്രൈവിംഗ് ത്രസ്റ്റ് ടോർക്ക് റിയാക്ഷൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ആക്സിലേക്ക് ഉൾക്കൊള്ളുന്നുണ്ട് കാരണം ആ ഒരു ഡിസൈൻ അങ്ങനെയാണ് ആക്സിൽ ട്യൂബിനകത്തൂടെ വന്ന് നേരിട്ട് ചക്രത്തിലേക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് അപ്പൊ ഇത്തരം സിസ്റ്റത്തില് ഈ ബെയറിംഗ് വഴിയാണ് വാഹനത്തിന്റെ ഭാരം ആക്സിലേക്ക് തുറന്ന് ചക്രം വഴി ഗ്രൗണ്ടിലേക്ക് എത്തുന്നത് അപ്പോ ഈ കാണുന്ന ആക്സില് സാധാരണ ചെറിയ വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു ചെറിയ വാഹനങ്ങളില് ഇത്തരം ആക്സിൽ ഉപയോഗിക്കുന്ന സമയത്ത് എല്ലാ രീതിയിലുള്ള ഫോഴ്സുകളും ആക്ട് ചെയ്യുന്നത് ആക്സിലിൽ മാത്രമായിരിക്കും
ഈ കേസിംഗ് എന്ന് പറയുന്ന അവിടെ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം കംപ്ലീറ്റ് ലോഡ് എക്സൈറ്റ് ചെയ്യുന്നത് ആക്സിലായിരിക്കും. അപ്പൊ ഇത്തരം സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ ആക്സിൽ പൊട്ടാനായിട്ടുള്ള അല്ലെങ്കിൽ ആക്സിൽ ഡാമേജ് വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. ഇത് കഴിഞ്ഞ് വരുന്ന രണ്ട് സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന ആക്സിലിനെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആക്സിൽ ആയിരിക്കണം ഈ സിസ്റ്റത്തിൽ ഉപയോഗിക്കേണ്ടത്. കാരണം ഇതിൽ ആക്സിലെ എല്ലാ ടൈപ്പ് ലോഡുകളും എക്സൈറ്റ് ചെയ്യപ്പെടുന്നില്ല. സാധാരണ ടോർക്ക് ഫോർ സ്റ്റീൽ ഒക്കെ ഉപയോഗിച്ചാണ് ആക്സിൽസ് നിർമ്മിക്കുക. അപ്പൊ ഇതിൽ ഉപയോഗിക്കുന്ന ആക്സിൽ ആയിരിക്കണം ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ആക്സിൽ. ടോർക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുക എന്നുള്ള ഒരു കാര്യം മാത്രമല്ല അവിടെ, ബാക്കിയുള്ള എല്ലാ നേരത്തെ പറഞ്ഞ ലോഡുകളും എക്സൈറ്റ് ആക്സിലേക്ക് ആയിരിക്കും. ഇനി രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് ഫുൾ ഫ്ലോട്ടിംഗ് റിയർ ആക്സിൽ അസംബ്ലി. ഇവിടെ ഡിഫറൻഷ്യൽ യൂണിറ്റിൽ വരുന്ന ഒരു ആക്സിൽ വാഹനത്തിന്റെ ഹബം, ഇതിലേക്ക് തന്നെ അറ്റാച്ച് ചെയ്യുന്ന രീതിയിലാണ് ആക്സിൽ കേസിംഗ് കൊടുക്കുന്നത്. ആക്സിൽ കേസിംഗ് എന്ന് പറയുന്നത് ആക്സിൽ കേസിംഗിന് രണ്ട് ടാപ്പർ റോളർ ബെയറിംഗിന്റെ സഹായത്താലാണ് ആക്സിൽ കേസിംഗിലേക്ക് കൊടുക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഈ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇവിടെ ആക്സിൽ എന്ന് പറയുന്ന ഭാഗത്തിന് യാതൊരു വിധത്തിലുള്ള ലോഡും ഇല്ല. നോക്കിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ ഈ കാണുന്ന പോയിന്റ് ഒന്ന് സ്പ്ലിറ്റ് ആക്കി കഴിഞ്ഞാൽ ഈ ആക്സിൽ എനിക്കൊന്ന് വലിച്ചു കൂരിക്കാനായിട്ട് സാധിക്കും. അപ്പോ വാഹനത്തിന്റെ ചക്രം ഫിറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വീൽസ് ഫിറ്റ് ചെയ്തുകൊണ്ട് വാഹനത്തിനെ സ്റ്റഡി ആയിട്ട് നിർത്തണം എന്നുണ്ടെങ്കിൽ ഇവിടെ ആക്സിൽ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. കാരണം ഇത് ആക്സിലിന്റെ മുകളിലുള്ള ഒരു കേസിംഗിലാണ് ഈ കാണുന്ന ബെയറിംഗ്സ് ഉപയോഗിച്ചുകൊണ്ട് ഹബിനെ നിർത്തിയിട്ടായിരിക്കും. ഇവിടെ ഉപയോഗിക്കുന്ന ഹബ് നോർമൽ, സോറി, ഹബില് ഉപയോഗിക്കുന്ന രണ്ട് ബെയറിംഗ്സ് ഉണ്ട്. രണ്ട് ബോൾ ബെയറിംഗ്സ് ആയിരിക്കില്ല അവിടെ ഉപയോഗിക്കുക, ടാപ്പർ ആയിട്ടുള്ള റോളേഴ്സ് ഉപയോഗിക്കുന്ന, അതുപോലുള്ള റോളറുകൾ ഒരുപാടെണ്ണം അടക്കി വെച്ചുകൊണ്ടുള്ള ടാപ്പർ റോളർ ബെയറിംഗ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് അവിടെ ഉപയോഗിക്കുക. ഏകദേശം ഇതുപോലെയാണ് ഇരിക്കുന്നത്, നമ്മൾ ലാബിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കും. ഇങ്ങനത്തെ ഒരു ഷേപ്പുള്ള ടാപ്പർ റോൾ ബെയറിംഗ്സ് ആണ് ഉപയോഗിക്കുക. ഇത്തരം ബെയറുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു ലോഡ് ഒഴികെ സൈഡ് ത്രസ്റ്റ് വന്നു കഴിഞ്ഞാലും ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ബോൾ ബെയറിംഗ്സിന് അതില്ല. സൈഡ് ത്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ ബോൾ ബെയറിംഗ്സിന് സ്വിച്ച് ചെയ്ത് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇതിൽ ടാപ്പർ ആയിരിക്കുന്നത് കാരണം ഇവിടെ നിന്ന് ലോഡ് വന്നു കഴിഞ്ഞാലും ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാലും ഈ ഒരു പോർഷനിൽ തന്നെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. കാരണം അതിന് സേഫ്. മാത്രമല്ല രണ്ട് സൈഡിലും തല തിരിച്ചാണ് ഒരു ടാപ്പർ ബോൾ ബെയറിംഗ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിലെ ബെയറിംഗ് ഇങ്ങനെയാണ് കിടക്കുന്നത്, രണ്ടും ഓപ്പോസ് ചെയ്തുകൊണ്ടാണ് കിടക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ഹബ്ബ് അറേഞ്ച് ചെയ്യുന്നത്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഈ ചിത്രം ഉണ്ട്, വൃത്തിയിൽ വരച്ചിട്ട് വേണം എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്. ഇവിടെ കൂടുതൽ ഞാൻ ചിത്രം വൃത്തിയിൽ വരയ്ക്കുന്നൊന്നുമില്ല. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഈ ആക്സില് ചെയ്യുന്ന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറൻസിൽ നിന്നുള്ള ആ ഒരു സങ്കീർണ റൊട്ടേഷൻ, ആ ഒരു പവറിന് നേരെ ഹബിലേക്ക് എത്തിക്കുക. ഹബിലേക്ക് ഇവിടെ ഒരു ബോൾട്ട് ഉപയോഗിച്ചാണ് ഇതിനെ ലോക്ക് ചെയ്യുന്നത്. ഈ ബോൾട്ട് അയച്ചു കഴിഞ്ഞാൽ ടയറിനൊന്നും ബന്ധമില്ലാതെ തന്നെ വേണമെങ്കിൽ ഈ കാണുന്ന ആക്സിൽ ഉരുടിക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞ സിസ്റ്റത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ആ ഒരു സിസ്റ്റത്തിൽ എങ്ങനെയായിരുന്നു, വീൽസ് അയച്ചതിന് ശേഷം മാത്രമേ ആക്സിൽ ഉരുടിക്കാനായിട്ട് സാധിക്കൂ. ഇവിടെ അങ്ങനെയല്ല, വീൽ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ആക്സിൽ ഉരുടിക്കാനായിട്ട് സാധിക്കും. ആക്സിന് ഡാമേജ് വരികയും പൊട്ടൽ വരികയും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആക്സിൽ മാറാനായിട്ട് അത് ഇതിന് മുകളിൽ കൊടുത്തിട്ടുള്ള ഒരു ഹബ്ബിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു ബോൾട്ട് എല്ലാം ഒരു സെറ്റ് ബോൾട്ട് എല്ലാം അയച്ചു കഴിഞ്ഞാൽ മാറി പുതിയ ആക്സിൽ ഫിറ്റ് ചെയ്യാൻ സാധിക്കും. ഇത്രയുള്ള കാര്യം, ഇത്ര ആക്സിൽ സിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ ടോർക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള കാര്യം മാത്രമായിരിക്കും ആക്സിൽ എടുക്കുന്നത്. ഡ്രൈവിംഗ് ത്രസ്റ്റ്, സൈഡ് ത്രസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നത് ആക്സിൽ കേസിംഗ് ആയിരിക്കും. ഇതാണ് ഫുൾ ഫ്ലോട്ടിംഗ് ടൈപ്പ് റിയർ ആക്സിൽ അസംബ്ലി. റിയർ ആക്സിൽ അറേഞ്ച്മെന്റിലെ മൂന്നാമത്തെ ടൈപ്പാണ് ത്രീ ക്വാർട്ടർ ആക്സിൽ അറേഞ്ച്മെന്റ്. ഓക്കെ, ഇതിൽ നിങ്ങൾ കണ്ടുപരിചയമുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാം. അതിലൊന്നാമത്തെയാണ് നമ്മുടെ ആക്സിൽ, അതുപോലെ ആക്സിൽ കേസിംഗ്, ഹബ്ബ്, ടാപ്പർ കീ, നെറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതില് ഈ പേര് വരാനായിട്ടുള്ളൊരു കാരണം
നമ്മുടെ ഫുൾ ഫ്ലോട്ടിംഗ് ആക്സിലും സെമി ഫ്ലോട്ടിംഗ് ആക്സിലും നോക്കുമ്പോൾ ആ രണ്ട് രീതിയിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഫ്ലോട്ടിംഗ് ആക്സിൽ രീതി നോക്കിക്കഴിഞ്ഞാൽ ആ ഡ്രൈവിംഗ് ആക്സിലിന് ഡ്രൈവിംഗ് ടോർക്കിനെ മാത്രം ട്രാൻസ്മിറ്റ് ചെയ്യാൻ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഫുൾ ഫ്ലോട്ട് സെമി ഫ്ലോട്ടിംഗ് ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ വാഹനത്തിൽ ഉണ്ടാകുന്ന എല്ലാവിധ ലോഡുകളും ഡ്രൈവിംഗ് ത്രസ്റ്റ്, സൈഡ് ത്രസ്റ്റ്, ലോഡ് ഓഫ് വെഹിക്കിൾ തുടങ്ങിയ കാര്യങ്ങളും കൂടാതെ ടോർക്ക് ട്രാൻസ്മിഷൻ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വഹിച്ചിരുന്നത് ആ പറയുന്ന ആക്സില് മാത്രമായിരുന്നു. ഈ ഒരു സിസ്റ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുടെ ഇടയിൽ നിർത്താൻ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അതായത് ഫുൾ ഫ്ലോട്ടിങ്ങിന്റെയും സെമി ഫ്ലോട്ടിങ്ങിന്റെ ഇടയിൽ നിർത്താൻ വരുന്ന ഒരു രീതിയാണ് ത്രീ ക്വാർട്ടർ ഫ്ലോട്ടിംഗ് ആക്സിൽ എന്ന് പറയുന്നത്. ഇവിടെ ആക്സിൽ എന്ന് പറയുന്ന ഭാഗത്തിന് മെയിനായിട്ട് വേണ്ട ഒന്നാമത്തെ കാര്യം ടോർക്ക് ട്രാൻസ്മിഷൻ, ആ ഹബിനകത്തേക്കുള്ള ടോർക്കിനെ ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള ഒരു കാര്യമുണ്ട്. രണ്ടാമത്തെ കാര്യം വളവ് തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സൈഡ് ത്രസ്റ്റിനെ ഉൾക്കൊള്ളുന്നതും ഈ കാണുന്ന ആക്സിലായിരിക്കും. ബാക്കിയുള്ള വാഹനത്തിന്റെ ഭാരം താങ്ങി നിർത്തുന്നതും ഡ്രൈവിംഗ് ത്രസ്റ്റുകൾ ഉൾക്കൊള്ളുന്നതെല്ലാം ഈ കാണുന്ന കേസിംഗ് ആയിരിക്കും, ആക്സിൽ കേസിംഗ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി വെക്കുക. ആക്സിൽ എന്ന് പറയുന്ന ഭാഗത്തിന് ടോർക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാനും അതുപോലെ സൈഡ് ത്രസ്റ്റിനെ ഉൾക്കൊള്ളാനുള്ള ഒരു കപ്പാസിറ്റി ആണ് ഇത്തരം രീതിയിലുള്ള ആക്സിലറേഷന് ഉണ്ടായിരിക്കുക. ഡ്രൈവിംഗ് ത്രസ്റ്റ്, വാഹനത്തിന്റെ ഭാരം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നത് അല്ലെങ്കിൽ അതിനെ വിസ്റ്റാൻഡ് ചെയ്യുന്നത് ഈ കാണുന്ന കേസിംഗ് എന്ന് പറയുന്ന ഭാഗമായിരിക്കും. അപ്പോൾ മുന്ന് പഠിച്ചിട്ടുള്ള രണ്ട് രീതിയിൽ നിന്ന് വ്യത്യസ്തമായ, അതായത് അത് രണ്ടിന്റെ ഇടയിൽ നിർത്താൻ പറ്റുന്ന പറഞ്ഞതിന്റെ കാര്യം ഇതാണ്, ഈ ആക്സിലിന് വരുന്ന ലോഡുകൾ സെമി ഫ്ലോട്ടിംഗ് ആക്സിലിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറവായിരിക്കും, പക്ഷെ ഫുൾ ഫ്ലോട്ടിംഗ് ആക്സിലിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതലായിരിക്കും. അപ്പൊ ഇവിടെ ഉപയോഗിക്കുന്ന ബെയറിംഗ്സ് എന്ന് പറയുന്നത് എന്ത് ടൈപ്പ് ബെയറിംഗ് ആയിരിക്കും? ബോൾ ബെയറിംഗ്സ് ആണ്. ബോൾ ബെയറിംഗ് അതിന്റെ പേരിലാണ് അവിടെ സൈഡ് ത്രസ്റ്റിനെ ഉൾക്കൊള്ളാനായിട്ട് ഈ ഒരു കേസിങ്ങിന് പറ്റാത്തത്. ബോൾ ബെയറിംഗ്സ് ഉപയോഗിക്കുമ്പോൾ ആക്സിയൽ ലോഡ് മാത്രമാണ് അവിടെ വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, സൈഡ് ത്രസ്റ്റ് വരുന്നത് ഉൾക്കൊള്ളുന്നതെല്ലാം ഈ കാണുന്ന ഡ്രൈവിംഗ് ആക്സിൽ തന്നെയായിരിക്കും. അപ്പൊ ഇതാണ് ത്രീ ക്വാർട്ടർ ഫ്ലോട്ടിംഗ് ആക്സിൽ എന്ന് പറയുന്ന ഒരു അറേഞ്ച്മെന്റ്. അപ്പൊ നമ്മൾ ആക്ച്വലി മൂന്ന് ടൈപ്പാണ് പഠിച്ചത്. ഒന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് സെമി ഫ്ലോട്ടിംഗ്, രണ്ടാമത്തെ ടൈപ്പാണ് ഫുൾ ഫ്ലോട്ടിംഗ്, മൂന്നാമത്തെ ടൈപ്പാണ് ത്രീ ക്വാർട്ടർ ഫ്ലോട്ടിംഗ്. ഈ മൂന്ന് ടൈപ്പിലും ഏറ്റവും കൂടുതൽ ലോഡ് ആക്സിലിന് വരുന്നത് സെമി ഫ്ലോട്ടിങ്ങിലായിരിക്കും, ഏറ്റവും കുറവ് ലോഡ് ആക്സിൽ വരുന്നത് ഫുൾ ഫ്ലോട്ടിങ്ങിലായിരിക്കും, ഒരു മീഡിയം ലോഡ് ആക്സിൽ വരുന്നത് ത്രീ ക്വാർട്ടർ ഫ്ലോട്ടിങ്ങിലായിരിക്കും. ഇതാണ് ഈ ഒരു സിസ്റ്റത്തിന്റെ അറേഞ്ച്മെന്റ്. അപ്പോൾ മൂന്ന് ടൈപ്പ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം ഏതൊരു സിസ്റ്റം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എല്ലാവർക്കും കോമൺ ആയിട്ടുണ്ടാകുന്ന ഒരു ലോഡ് എന്ന് പറയുന്നത് ഡിഫറൻഷ്യൽ യൂണിറ്റിനകത്തുള്ള ആ ഒരു റൊട്ടേഷനെ, നമ്മുടെ സംഗീറിന്റെ റൊട്ടേഷനെ ഹബിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യം മൂന്ന് സിസ്റ്റത്തിലും കോമൺ ആയിട്ടുള്ളതാണ്, അതാണ് അതിന്റെ മെയിൻ പർപ്പസ്. ബാക്കിയുള്ള ഡ്രൈവിംഗ് ത്രസ്റ്റ്, അതുപോലെ സൈഡ് ത്രസ്റ്റ്, വെയിറ്റ് ഓഫ് വെഹിക്കിൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വ്യത്യസ്തപ്പെട്ടിരിക്കും ഈ കാണുന്ന മൂന്ന് ടൈപ്പിലും. അത് ഉൾക്കൊള്ളുന്ന ആളുകൾ ചിലപ്പോൾ ആക്സിലായിരിക്കാം, ചിലപ്പോൾ കേസിംഗ് ആയിരിക്കാം. ഇതൊക്കെയാണ് മനസ്സിലാക്കാനായിട്ടുള്ളൂ. റിയർ ആക്സിൽ അറേഞ്ച്മെന്റ് ഈ മൂന്ന് ടൈപ്പ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, താങ്ക് യു.